ഹലോ ഗൈസ്, എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ നബിൻസ് വ്യൂ എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ നമ്മുടെ തിയേറ്ററിൽ നിന്ന് അതിഗംഭീരമായി ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയായ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയുടെ 22 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ പുറത്തു വന്നിട്ടുണ്ട്. സോ ഞെട്ടിപ്പിക്കുന്ന കളക്ഷനാണ്. ബാക്കി നമ്മുടെ ഇന്നലെ ഇറങ്ങിയ സിനിമകളെ കാൾ മികച്ച കളക്ഷനാണ് സിനിമക്ക് 22ാം ദിവസം കഴിഞ്ഞ ദിവസം തിയേറ്ററിൽ നിന്ന് ലഭിച്ചത്. സോ വീട്ടിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് അടിക്കാത്തല്ല മച്ചാൻ മറന്ന് സബ്സ്ക്രൈബ് അടിച്ച് പവർ കാണിക്കോ. സോ സിനിമ കാണുന്ന നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്താൽ അവർക്കും കൂടി ഉപകാരപ്പെടും. സോ നമുക്കിനി നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. സോ വിഷ്ണു ശശിശങ്കറിൻ്റെ സംവിധാനത്തിൽ അഭിലാഷ് പിള്ള തിരക്കഥാകൃത്ത് ചെയ്ത് ആൻഡോ ജോസഫ് നിർമ്മിച്ച സിനിമയാണ് മാളികപ്പുറം. സോ ഉണ്ണി മുകുന്ദൻ, രമേശ് പിഷാരടി, സൈജു കുറുപ്പ് പിന്നെ പ്രധാന വേഷത്തിലെത്തിയ രണ്ട് കുട്ടികളൊക്കെ ഗംഭീരമായി അഭിനയിച്ച സിനിമയാണ് മാളികപ്പുറം എന്ന് പറയുന്ന ശബരിമല ബേസ് അയ്യപ്പൻ ദേവോത്തീസ സിനിമ പറയുന്നത്. സോ ഏതാണ്ട് ബേസ് 4 കോടി രൂപ മാത്രം, പ്രിൻറ്റും പബ്ലിസിറ്റി ഒക്കെ അടങ്ങി 4 കോടി രൂപ മാത്രം ബഡ്ജറ്റ് വരുന്ന ഒരു ഉണ്ണി മുകുന്ദൻ സിനിമയാണ് മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ. സോ ഇപ്പോൾ ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ ആദ്യ പ്രതികരണത്തിന് ശേഷം എല്ലായിടത്തും എന്ന് വെച്ചാൽ തിയേറ്ററുകളിൽ നിന്നും മറ്റെല്ലാ സ്ഥലത്തു നിന്നും അതിഗംഭീര റെസ്പോണ്ടാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഫാമിലിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉദാഹരണം നമ്മുടെ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയേക്കാൾ കൂടുതൽ കളക്ഷൻ നമ്മുടെ മാളികപ്പുറത്തിന് കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ലെവൽ നോക്കിയാൽ തന്നെ മനസ്സിലാകാം സിനിമയുടെ ഒരു ലെവൽ. കാരണം അത്രത്തോളം മികച്ച ഫാമിലി സപ്പോർട്ടാണ് ഈ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം അത് ഒരു ഇതാണ്, കുടുംബ പ്രേക്ഷകർ ഒരു സിനിമ ഏറ്റെടുത്താൽ ആ സിനിമ പിന്നെ വിജയിച്ച് കളഞ്ഞു എന്ന് തന്നെ പറയാം. സോ നമ്മളിനി സിനിമയുടെ 22 ദിവസത്തെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ സിനിമ കേരളത്തിൽ നിന്ന് മാത്രം ഏതാണ്ട് 23 കോടിക്കടുത്ത് 23 കോടി 25 ലക്ഷത്തിനടുത്ത് രൂപയും വേൾഡ് വൈഡ് ഏതാണ്ട് 32 കോടിക്കടുത്ത് രൂപയാണ് സിനിമയുടെ 22 ദിവസത്തെ കളക്ഷൻ. സോ ഇനി 2 ഗംഭീര വീക്കെൻഡാണ് വരാൻ പോകുന്നത്. ഉറപ്പായും ഈ വീക്കെൻഡിൽ സിനിമ എന്തായാലും, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ തന്നെ 5 കോടി രൂപ സിനിമ ഉറപ്പായും ഈ വീക്കെൻഡിൽ കടക്കും. സോ ഈ പോക്ക് പോവുകയാണെങ്കിൽ ഉണ്ണി മുകുന്ദൻ്റെ കരിയറിലെ ആദ്യത്തെ 50 കോടി സിനിമ നമ്മുടെ മാളികപ്പുറം ആവാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. കാരണം അത്രത്തോളം മികച്ച ബോക്സ് ഓഫീസ് റണ്ണിലൂടെയാണ് മാളികപ്പുറം ഇപ്പോൾ കടന്നു പോകുന്നുള്ളത്. ഓക്കെ, അത് തന്നെ ആദ്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സോ ഇപ്പോൾ ഏതാണ്ട് 32 കോടി രൂപയാണ് സിനിമയുടെ കളക്ഷൻ. സോ ഈ വീക്കെൻഡ് കഴിയുന്നതോടുകൂടി സിനിമ 35 കോടി കിടക്കും, പിന്നെ 40 കോടി, പിന്നെ 50 കോടി ഒക്കെ ഈസി സിനിമ കിടക്കുമെന്ന് ഉറപ്പാണ്. സോ സിനിമ ഗംഭീര വിജയമാവട്ടെ നമുക്ക് ആശംസിക്കാം. സോ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ സബ്സ്ക്രൈബ് അടിക്കാത്തവർ സബ്സ്ക്രൈബ് അടിക്കും.